ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് കൊടികുത്തി മലയിലേക്ക് പോകുന്ന വഴിക്കുള്ള വാട്ടർഫാൾസിലാണ്. നമ്മൾ കൊടുങ്ങൾക്ക് മുമ്പ് പോയ സമയത്ത് ഞങ്ങളെ കാണിച്ചു തന്നൊരു വാട്ടർഫാളിൻ്റെ സ്റ്റാർട്ടിങ്. ആ ഒരു വാട്ടർഫാള് ഒഴുകി വന്ന് നിൽക്കുന്ന അതിൻ്റെ മറ്റ് ഭാഗങ്ങൾ അടിഭാഗങ്ങളിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇങ്ങോട്ട് വരാൻ പ്രത്യേകിച്ച് റോഡും കാര്യങ്ങളൊക്കെ കുറവാണ്. നമ്മൾ കൊടികുത്തി മലയ്ക്ക് പോകുന്ന വഴി ഇറങ്ങിയിട്ട് കുറച്ച് നടന്നു പോകാൻ ടാസ്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഭയങ്കര ടാസ്ക് തന്നെയാണ്. അപ്പോൾ എന്നാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അമ്മിനിക്കടാണ് എത്തിയിട്ടുള്ളത്. നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇവിടുന്ന് ലെഫ്റ്റ് ഇട്ട് നമ്മൾ കൊടികുത്തി റോഡാണ്, നേരെ പോയ പെരിന്തൽമണ്ണ റോഡാണ് കൊടികുത്തി റോഡ്. ഈ റോഡിലാണ് നമുക്ക് പോകേണ്ടത്. ഇവിടുന്ന് 6 കിലോമീറ്ററാണ് കൊടികുത്തിക്ക് പോകേണ്ടത്. കൊടികുത്തിക്ക് എത്തണ്ട. കൊടികുത്തി നമ്മൾ വേറെ റോഡിലേക്ക് തിരിഞ്ഞു പോകും. നമുക്ക് പോകേണ്ടത് ഈ റോഡ് കൂടിയാണ്. ഇതാണ് കൊടികുത്തി റോഡ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങൾ അവിടെ എത്തിയിട്ടുണ്ട്. നമ്മളിപ്പോൾ അതിൻ്റെ എത്തിയിട്ടുണ്ട്. നമുക്ക് നേരെ പോവുകയാണെങ്കിൽ കൊടികുത്തി മലയ്ക്കാണ് എത്തുണ്ടാവുക. നമ്മൾ വരുമ്പോൾ വഴിക്ക് അങ്ങനെ കയറി വരുമ്പോൾ അവിടെ ഒരു വെള്ള ടാങ്ക് കാണാൻ കഴിയും. കണ്ടില്ലേ വെള്ള ടാങ്ക്? ആ വെള്ള ടാങ്ക് കഴിഞ്ഞ ഉടനെ ഞങ്ങൾക്ക് കുറച്ച് 1-2 വണ്ടികൾ ഇവിടെ അങ്ങനെ പാർക്ക് ചെയ്ത് കാണാം. ഇടയ്ക്കൊക്കെ ആൾക്കാരോട് വരലുണ്ട്. എല്ലാം പറയുന്ന സ്ഥലമാണ്. ഇതാണ് ഈ റോഡിൽ നമ്മൾ പോകേണ്ടത്. ഓക്കെ, അപ്പോൾ എന്നാൽ നമുക്ക് പോയി വെക്കാം അങ്ങോട്ട്. ഓക്കെ ഫ്രണ്ട്സ്, ഇപ്പം വഴിയിലേക്ക് എത്തിയിട്ടുണ്ട്. ഓക്കെ, ആ ഭാഗത്തൊക്കെ ആയിട്ടാണ് നമ്മളെ വാട്ടർഫാൾ വരുന്നത്. താഴത്തായിട്ട് അവിടെ കാണുന്ന ഭാഗത്തായിട്ടാണ് വരുന്നത് വാട്ടർഫാൾ. ഇങ്ങനെ കുറച്ച് ഇത്തിരി നടന്ന് പോകണം. കുറച്ച് വണ്ടി അവിടെ നിർത്തിയിട്ട് നടന്ന് പോകണം. ഫ്രണ്ട്സ്, ഇതിന് പോലെ വിളിക്കുന്ന ടാസ്ക് അടില്ലേ, ഒന്ന് നോക്കി സൂക്ഷിച്ച് ശ്രദ്ധിച്ച് പോരണം. കുറേ കല്ലും ഇതൊക്കെ ഉള്ളതാണ്. വീഴാനൊക്കെ ചാൻസ് വളരെ കൂടുതലാണ്.
ഫ്രണ്ട്സ് ഇതാ അവിടെ കാണുന്ന ആ ഭാഗത്തായിട്ടാണ് നമ്മൾ വെള്ളച്ചാട്ടം വരുന്നത്. ഫ്രണ്ട്സ് ഇപ്പോൾ നമ്മൾ വന്നത് വഴി ഇങ്ങനെയാണ്. ആ കാണുന്ന ഭാഗത്താണ് നമ്മളെ മറ്റേ ഇത് വരുന്നത്, വെള്ളച്ചാട്ടം വരുന്നത് അവിടെ വരുന്നത്. അടിഭാഗം അതാണ്. നമ്മൾ ഈ ബൈക്കിൽ തന്നെ നേരെ പോവുകയാണെങ്കിൽ നമുക്ക് മുകൾ ഭാഗത്ത് എത്തിയിട്ടാകും. പക്ഷേ മുഖത്ത് വലിയ രസമൊന്നും ഇല്ലയെന്ന് പറയുന്നത്. എല്ലാവരും പോകുന്നത് നമ്മൾ മുമ്പിൽ കുറച്ച് ആൾക്കാർ ടീംസ് ഉണ്ടായിരുന്നു, അവരൊക്കെ പോയത് അടിഭാഗത്തേക്കാണ്. നമുക്കും എന്ത് ചെയ്യാം, താഴത്തോട്ട് പോവാം. ഓക്കെ, ടാസ്ക്കാണ് ഗേസ്, നല്ല ടാസ്ക് തന്നെയാണ്. ഗെയ്സ് ഇത് വളരെയധികം ടാസ്ക് തന്നെയാണ് ഗെയ്സ്, ചില്ലറ ടാസ്ക് ഒന്നുമല്ല. നമ്മൾ കുട്ടികൾക്ക് വരുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കുട്ടികളോട്ട് വരണ്ടെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ നമ്മൾ ഷൂട്ട് ചെയ്യണതൊക്കെ നമ്മളെ ഗോപ്രോയിലാണ്. അപ്പോൾ ഗോപ്രോയിൽ വെള്ളം കിടന്നിട്ട് ക്യാമറൻ്റെ അവിടെ ചെറിയൊരു ഇതുണ്ട്, നനവുണ്ട്. അപ്പോൾ ഞാൻ പറയാമെന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു സ്ഥലത്തേക്ക് ഈ ഒരു നമ്മൾ വന്ന കുറുക്ക് വഴി ഉണ്ടല്ലോ, എളുപ്പവഴി, അതുകൂടി വരുമ്പോൾ നമ്മൾ കുട്ടികളോട് വരുമ്പോൾ ആ വഴി കൂടി ആരും വരരുത്. വരികയാണെങ്കിൽ ഞാൻ നേരത്തെ കാണിച്ചു തന്ന ആ ഒരു നല്ല വഴി ഉണ്ടല്ലോ, അത് വഴി പോയാൽ മതി. ഇവിടുന്ന് നമുക്ക് നമ്മളെ EMS ഹോസ്പിറ്റലൊക്കെ കാണാൻ സാധിക്കും. നല്ലൊരു വ്യൂ തന്നെയാണ്, അടിപൊളി വ്യൂ തന്നെയാണ്. വാട്ടർഫാളിൽ എത്തുമ്പോൾ ഞാൻ നമുക്ക് കറക്റ്റ് വ്യൂ കാണിച്ചു തരാം. ഓക്കെ, എന്നാൽ നമുക്ക് മുന്നോട്ട് പോയി. ഒക്കെ അവിടെ എത്തിയിട്ടില്ല, നമ്മൾ വാട്ടർഫാളിലേക്ക് എത്തുന്നുള്ളൂ. ഓക്കെ, മീൻസ് ഈ ഒരു വഴി മാത്രമേ ടാസ്ക് ഉള്ളൂ കേട്ടോ, മറ്റൊരു ടാസ്ക് അല്ല. കുറച്ച് ടാസ്ക് കൂടെ ഇവിടെ നിന്ന് വന്നാലും നല്ല വൈബ് തന്നെയാണ്, നല്ല സൂപ്പർ വൈബാണ്. നമ്മൾ കയ്യിൽ മൈ ഗോഡ് അവിടെ കുറേ ഫ്രണ്ട്സ് ഗെയ്സ് കുളിക്കുന്നുണ്ട്. നല്ല അടിപൊളി വ്യൂ തന്നെ. നമുക്ക് പോയോക്കാം. ഞങ്ങളെന്തായാലും കുളിക്കൊന്നുമില്ല. ഫ്രണ്ട്സ്, ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾക്ക് ഈ ഒരു വഴി കൂടി ബുദ്ധിമുട്ടാണെങ്കിൽ വരണമെങ്കിൽ ഞാൻ നേരത്തെ നിങ്ങൾക്ക് കാണിച്ചു തന്ന ആ ഒരു എളുപ്പ വഴി കൂടി അങ്ങനെ അതിൻ്റെ മുകളിലേക്ക് പോകാം. അപ്പോൾ നമ്മളിവിടെ വാട്ടർഫാളിൽ എത്തിയിട്ടുണ്ട്. നമുക്കങ്ങോട്ട് പോയി നോക്കാം. ഓക്കെ ഗൈസ്, നമുക്ക് ഇറങ്ങാം. ഡെമ്മോ അവിടത്തന്നെ കളി. ചെറിയ വാട്ടർഫാളാണ് ഗൈസ്, വലിയ വാട്ടർഫാളൊന്നുമല്ല. എന്നാലും നല്ല അടിപൊളി വ്യൂ ആണ്. വലിയ വെള്ളമൊന്നുമില്ല. മഴക്കാലം സമയത്ത് നല്ല വെള്ളം ഉണ്ടാവും. വെള്ളം കുറവാണ്. വെള്ളം കൂടുന്ന സമയത്ത് ഇങ്ങോട്ട് നമുക്ക് പ്രവേശനം ഉണ്ടാകാറില്ല. ഗൈസ്, നമുക്ക് ഇതിൻ്റെ മറ്റേ ഭാഗം കാണിച്ചു തരാം. ഇതിൻ്റെ അടിഭാഗം അവിടെ ഒരു ചെറിയൊരു
നിലയിൽ നല്ല അടിപൊളി വ്യൂ ആണ്. ശ്രദ്ധിക്കാം, മാക്സിമം ശ്രദ്ധിക്കാം. കുട്ടികളൊക്കെ വരുമ്പോൾ ഈ മുകളിൽ നമുക്ക് പറഞ്ഞ മാതിരി മുകളിലത്തെ ഭാഗത്തേക്ക് പോവുകയാണെങ്കിലും താഴത്തേക്ക് വരുമെങ്കിലും വളരെ കെയർഫുള്ളായിരിക്കണം. അപകടം നിറഞ്ഞ ഒരു സ്ഥലമാണിത്. ആകെ കുഴങ്ങി ഗെയ്സ്, ആകെ ക്ഷീണിച്ചു കുഴങ്ങി വന്നു, ആകെ വേർത്ത് കുറേ കളയെങ്കിലൊന്നും വേർത്തിട്ട് സത്യമായിട്ട് ഗെയ്സ് നിങ്ങൾക്ക് കാണാൻ കഴിയും. നിങ്ങൾ വാട്ടർഫാൾ അവിടെ കുറേ പയ്യന്മാർ കുളിക്കുന്നുണ്ട്. ഓക്കെ ഗെയ്സ്, നമുക്കൊണ്ട് പോയേക്കാം. ഓക്കെ ഗെയ്സ്, ഇവിടെ ഇറങ്ങാൻ വളരെയധികം പേടിയാണ്. ഗെയ്സ്, ഇപ്പോൾ നമ്മൾ മുകളിൽ എത്തിയിട്ടുണ്ട്. ആ കാണാം, അവിടെ നമ്മൾ വാട്ടർഫാൾ വരുന്നത്. നമ്മൾ മുകളിൽ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഇത് ആ ഒരു വാട്ടർഫാളിൻ്റെ താഴ്ഭാഗമാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. ഇനി ഇതിൻ്റെ മുകൾ ഭാഗത്തേക്ക് നമ്മൾ പോകുന്നത്. അത് നമ്മളെ മെയിൻ വഴിയാണ് നമ്മൾ പോണത്. മെയിൻ വഴി നമ്മൾ പോവുകയാണ്, മുകൾ ഭാഗത്ത് പോകുമ്പോൾ. അതൊക്കെ വലിയ ഈ താഴത്ത് കണ്ട അത്രമാത്രം രസമൊന്നും ഇല്ല എന്നാണ് പറയുന്നത്. നമുക്ക് എന്തായാലും മുകൾ ഭാഗത്തേക്ക് ഒന്ന് പോയി നോക്കാം. ഓക്കെ. ഗേസ് ഇപ്പോൾ നമ്മൾ വന്ന വഴിയാണ് ഈ കാണുന്നത്. നിങ്ങൾ മഴക്കാലത്ത് വരുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ പാറമക്കുടിയൊക്കെ നല്ല വഴുക്കലുണ്ടാവും.
പ്രത്യേകം ശ്രദ്ധിക്കാം. മഴക്കാലത്ത് പ്രത്യേകം വരുമ്പോൾ മഴക്കാലത്ത് ഇങ്ങോട്ട് ഇങ്ങനെ പ്രദേശം ഉണ്ടാവുമല്ലോ എന്നറിയില്ല. എന്തായാലും എപ്പോഴും വരണമെങ്കിലും മഴക്കാലത്ത് നിന്നല്ല, ഇപ്പോൾ എപ്പോഴും വരണമെങ്കിലും, കാരണം ഇതൊരു ചെറിയൊരു ഗ്യാപ്പ് മാത്രമേ വെല്ലുവിളിയുള്ളൂ. ഓക്കെ, ഈ വെള്ളം ഇങ്ങനെ ഇറങ്ങി പോകുന്നതിൻ്റെ താഴെ ഭാഗത്താണ് നമ്മൾ നേരത്തെ വന്നിരുന്നത്, പക്ഷെ അപ്പുറത്തായിട്ട്. അപ്പോൾ അതിൻ്റെ മുകളിലേക്കാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. ഓക്കെ, നമ്മൾ കാണിച്ചു തരാം. ഗൈസ്, ഇപ്പോൾ നിങ്ങൾ കണ്ടല്ലോ ആ ഒരു ഭാഗത്തിൻ്റെ അപ്പുറത്ത് അടിയിലായിരുന്നു നമ്മൾ നേരത്തെ ഇറങ്ങുന്നുണ്ടായിരുന്നത്. നമ്മളിങ്ങനെ വരേണ്ടത് ഇതൊരു വഴിയാണെങ്കിൽ ഇങ്ങനെ കയറി വന്നാൽ മതിയായിരുന്നു. നമ്മൾ അങ്ങോട്ട് ചുറ്റി നമ്മളിങ്ങനെ വരികയാണ് ചെയ്തത്. ഓക്കെ ഗൈസ്, ഇവിടെ നല്ല അടിപൊളി വ്യൂ തന്നെയാണ് ഗൈസ്. നല്ല ടോപ്പ് അടിപൊളി സെറ്റപ്പാണ്. അവിടെ നമുക്ക് കണ്ട ഏരിക്കോള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഉഷാറ് വ്യൂ ആണ്. പോന്നിട്ടുണ്ട്. തിരിച്ച് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ വണ്ടീൻ്റെ അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും സൈനിങ് ഔട്ട്.